ഹലോ, ഇതെൻ്റെ ഫ്രണ്ട് സിമ്മി എനിക്ക് തന്ന ഓർഡറായിരുന്നു കേട്ടോ. 3 kg വൈറ്റ് ഫോറസ്റ്റ് സ്ക്വയർ ടൈപ്പിൽ നമുക്ക് ചെയ്തെടുക്കാനായിരുന്നു. പിന്നീട് അവരെന്നോട് പറഞ്ഞ കാര്യം നല്ല കളർഫുള്ളായിട്ട് കേക്ക് ചെയ്യണമെന്നായിരുന്നു. അപ്പം ഒരുപാട് കളറാവാനും പാടില്ല. അപ്പം നമ്മൾ പിങ്ക്, പീച്ച്, യെല്ലോ ഷെയ്ഡിലായിരുന്നു കേക്ക് ചെയ്തത്. ഇങ്ങനൊരു ടെക്നിക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കളറൊന്നും ഇല്ലാണ്ട് തന്നെ കേക്ക് നല്ല കളർഫുള്ളാക്കി മാറ്റാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യുന്നത് സിമ്പിളായിട്ട് റോസറ്റ് അരച്ചു കൊടുക്കുകയാണ്. ഇത് 2D നോസിലാട്ടോ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പണ്ട് കേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ റോസറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബിക്കോസ് നല്ല ലുക്കുമാണ്, പിന്നെ ചെയ്യാൻ ഭയങ്കര എളുപ്പവുമാണ്. എനിക്ക് എളുപ്പമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഈ വർക്ക് എന്തായാലും നല്ല കളർഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഇഷ്ടപ്പെട്ടാൽ.